അല്ലയോ ഭഗവാനെ, എൻ്റെ പേര് കൂളിവാകയെന്നാണ്. എന്നെ എടുത്ത് വളർത്തിയത് കരിനീലിയാണ്. കരിനീലി എൻ്റെ ജ്യേഷ്ഠത്തിയാണ്. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ ഗുരുവുമെല്ലാം കരിനീലി തന്നെയാണ്. ഇവിടെ ഈ ആശ്രമത്തിൽ ദേവിയെ ധ്യാനിച്ചുകൊണ്ട് മോക്ഷേച്ഛുവായി ഞാൻ ജീവിതം കഴിച്ചുകൂട്ടുന്നു. അങ്ങയെ കണ്ടതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ജന്മം സഫലമായി തീർന്നിരിക്കുന്നു. ഇങ്ങനെ പറയുന്ന കൂളിവാകയുടെ കണ്ണുകളിലേക്ക് ദയയോടുകൂടി, അതിലേറെ രതിതാപത്തോടുകൂടി നോക്കിക്കൊണ്ട് ഭഗവാൻ മനസ്സിൽ ചിന്തിച്ചു, എന്താണ് ഈ കാട്ടാള സ്ത്രീയിൽ തനിക്ക് എന്തെന്നില്ലാത്തൊരു മോഹമുദിച്ചിരിക്കുന്നത്? ഇവളുടെ രൂപം തൻ്റെ ഹൃദയത്തെ വല്ലാതെ ഉലച്ചിരിക്കുന്നു. ഏതൊരു മാരനെയാണോ തൻ്റെ അഗ്നിക്ക് തുല്യമായ മൂന്നാം കണ്ണുകൊണ്ട് ജ്വലിപ്പിച്ചു കളഞ്ഞത്? അശരീരിയായ ആ കാമൻ ഇന്ന് പകരം വീട്ടുന്നത് പോലെ മഹാദേവന്റെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുകയാണ്. പരമശിവൻ പറഞ്ഞു, അല്ലയോ കൂളിവാകെ, നിന്റെ ജന്മോദ്ദേശം സഫലമായി തീരും. മാത്രമല്ല, പള്ളിവേട്ടയ്ക്കായി പോകുന്ന ഞാൻ മടങ്ങി വരുമ്പോൾ നിന്റെ ആശ്രമം സന്ദർശിക്കും. നിനക്ക് ശൈവബീജത്തെ പോറ്റി വളർത്തുവാനുള്ള ഭാഗ്യമുണ്ടായിത്തീരും. അങ്ങനെ നീ ശിവപുത്രൻ്റെ മാതാവായി ലോകം മുഴുവൻ കീർത്തിക്കപ്പെടും. ഞാൻ വരുന്നതുവരെ നീ കാത്തിരിക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരമേശ്വരൻ ആശ്രമപ്രാന്തത്തു നിന്നും ദൂരേക്ക് യാത്രയായി. പരമേശ്വരൻ്റെ യാത്രയ്ക്ക് ശേഷം കൂളിവാകയുടെ മനസ്സ് എന്തെന്നില്ലാതെ മഥിതമാവാൻ തുടങ്ങി. കാരണം എന്താണ് ആ ജഗദീശ്വരൻ പറഞ്ഞതിനർത്ഥം? താൻ ശൈവബീജത്തെ പോറ്റി വളർത്തുവാൻ തക്കവണ്ണം ശിവപുത്രൻ്റെ മാതാവ് എന്ന് ലോകം മുഴുവൻ വിളിക്കപ്പെടാൻ തക്കവണ്ണമുള്ള ഭാഗ്യത്തെ ചെയ്തിരിക്കുന്നു. പക്ഷേ താൻ പ്രാർത്ഥിക്കുന്നത് അമ്മയായ ആ പാർവതീദേവിയെയാണ്. പാർവതീദേവി തൻ്റെ മാതാവാണെങ്കിൽ പരമേശ്വരൻ തൻ്റെ പിതാവിന് തുല്യനാണ്. അങ്ങനെയുള്ള ആ പിതാവിൻ്റെ ബീജത്തെ എങ്ങനെയാണ് തനിക്ക് പോറ്റി വളർത്താൻ സാധിക്കുക? വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ് ഇന്ന് താൻ പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കൂളിവാക ദേവിയെ തന്നെ സ്തുതിച്ച് പ്രത്യക്ഷപ്പെടുത്തുവാൻ തീരുമാനിച്ചു. ഭക്തവത്സലേ ദേവി പാർവതി മമ ചിത്തവർത്തിനി മായേ മായാവർജിതേ വിശ്വനാഥേ ത്രക്ഷവല്ലഭേ താർക്ഷ്യവാഹന സഹോദരി സാക്ഷാൽ ശ്രീമൂലതായേ മോക്ഷദായിനി നിത്യേ നിർമ്മലേ നിരുപമേ നീരജവിലോചനേ ശർമ്മദായിനി ശിവേ ശംഭവി സനാതനേ അദ്രിജേ ചിത്രൂപിണി ചണ്ഡികേ ചിദാനന്ദേ ഭദ്രദേ ഭവഭയഭഞ്ജനേ നിരഞ്ജനേ കാത്തുകൊള്ളുക നാഥേ സങ്കടപ്പെരും കടൽ മധ്യത്തിൽ പതിച്ചൊരി ഭക്തയെ ദ്രുതം അമ്മേ. ഇത്തരം സ്തുതി ചെയ്തും ധ്യാനത്തിൽ നിമഗ്നയായി വർത്തിക്കും കൂളിവാക തന്നുടെ പുരോഭാഗേ തൽക്ഷണം കാണായി വന്നു സൽകൃപാമൃതം തൂകും അക്ഷികളോടും കൂടി പർവ്വതതനൂജയേ. ദേവിയെ കണ്ടു ദണ്ഡനമസ്കാരവും ചെയ്തു ദേവന്റെ നിർദ്ദേശങ്ങൾ വള്ളിപുള്ളികളൊന്നും വിട്ടുപോവാതെ അവളുണർത്തിച്ചശ്രുവാർത്ത് അങ്ങൊട്ടിടയിളക്കമുൾത്തട്ടിലാർന്നമരവേ ഈശ്വരിയരുൾ ചെയ്തോ മകളേ മമ ഭക്തേ ഈശ്വരകൽപ്പനയ്ക്ക് മാറ്റമില്ലറിഞ്ഞാലും എങ്കിലും നിനക്കേതും കളങ്കം പറ്റിയിടാതെ ശങ്കരകൽപ്പനയ്ക്കു
വിഘ്നവുമേറ്റിടാതെ കാര്യം ഞാൻ നിർവഹിക്കാം ഭംഗിയായി. ഭയം വേണ്ട, ധൈര്യമായി വസിച്ചാലും ഭീരു നീ ഖേദിക്കാതെ. തരുന്നു നിനക്കു ഞാനെൻ രൂപം, പോയാലും നീ ഇരുന്നിടുന്നേനിങ്ങു നിൻ രൂപമാർന്നീ ഞാനും. എന്നുരയ്ക്കവേ കൂളിവാകയായി മാറി ദേവി. വന്നിതു ദേവീരൂപം കൂളിവാകയ്ക്കും ചിത്രം ചിത്രം. യാത്രയാക്കിനാൾ കൈലാസത്തിലേക്കവളെയും തത്ര വാണിതു കൂളിവാകയാം ജനനിയും. അമ്മേ ദേവി, അവിടുത്തെ തൃപ്പാദങ്ങളെ മാത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് എത്രയോ ദിവസങ്ങളായി ഞാൻ ഈ കൂളിവാകാശ്രമത്തിൽ താമസിക്കുന്നു. അവിടുന്നല്ലാതെ എനിക്ക് തുണ മറ്റാരുണ്ട്? പ്രകൃതിയും പുരുഷനും ഈ ജഗത്തിലെ ഓരോ ജീവാണുക്കളും അമ്മയായി കണ്ട് അവിടുത്തെ ആ മനോഹര രൂപത്തെ മനസ്സിലെന്നും ഓർമ്മിച്ചുകൊണ്ട് കഴിയുന്ന ഇന്ന് എനിക്ക് എന്തെന്നില്ലാത്ത ഒരു അധർമ്മ ചിന്ത എൻ്റെ ഹൃദയത്തെ എന്തെന്നില്ലാതെ വേദനിപ്പിക്കുന്നു. പരമേശ്വരൻ ഈ ആശ്രമത്തിൽ വരാനിടവന്നതും എന്നോട് പറഞ്ഞ വാക്കുകളും എല്ലാം കൂടി കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആശങ്കകൾ എൻ്റെ ജീവിതത്തെ ചുറ്റിവരിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള കൂളിവാകയുടെ വാക്കുകൾ കേട്ട് ജഗദംബിക സാന്ത്വനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ കൂളിവാകെ, ധന്യമായ ജീവിതമാണ് നിൻ്റേത്. നിന്റെ ഭക്തിയിൽ ഞാനെന്നും സന്തോഷവതിയാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവും നാഥനും സംഹാരമൂർത്തിയുമായ ആ ഭഗവാൻ തന്നെ നിന്റെ മുമ്പിൽ എഴുന്നള്ളിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഭഗവാന്റെ വാക്കുകൾ ഒരിക്കലും പിഴയ്ക്കുകയുമില്ല. പ്രപഞ്ചത്തിനൊരു താളമുണ്ട്. പ്രകൃതിയുടെ ഈ താളങ്ങളെ മറികടന്നുകൊണ്ട് ഒന്ന് ചിന്തിക്കാൻ പോലും ഒരു ജീവിക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് ജഗദീശ്വരൻ്റെ വാക്കുകൾ സാർത്ഥകമായിത്തീരും. ഈശ്വര കൽപ്പനയ്ക്ക് വിഘ്നമില്ലാത്ത വിധത്തിൽ നിന്റെ എല്ലാ വേവലാതികളെയും ഞാൻ അകറ്റിക്കളയുന്നുണ്ട്. ഒരു കാര്യം നീ ചെയ്യുക. ഈ നിമിഷം എൻ്റെ രൂപം നിനക്ക് ഞാൻ വരമായി നൽകുന്നു. നിന്റെ രൂപത്തെ ഞാൻ ധരിച്ചുകൊള്ളാം. പള്ളിവേട്ട കഴിഞ്ഞ് മഹാദേവൻ ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ കൂളിവാകയായി ഞാൻ ആശ്രമത്തിൽ കഴിഞ്ഞുകൊള്ളാം. ഞാൻ തിരിച്ചു വരുന്നതുവരെ നീ കൈലാസത്തിൽ പാർവതീദേവിയായി വാണുകൊള്ളുക. ഇങ്ങനെ അനുഗ്രഹം ചെയ്ത് ദേവി കൂളിവാകയുടെ വേഷം ധരിച്ച് ആശ്രമത്തിൽ താമസം തുടങ്ങി. കൂളിവാകയാകട്ടെ പാർവതീരൂപം ധരിച്ചുകൊണ്ട് കൈലാസത്തിലേക്ക് യാത്രയായി. തളിരും പൂവും കായും നിറഞ്ഞ് അങ്ങിടതൂർന്ന് വളരും തരുക്കളും പുഷ്പിതലതകളും നിറഞ്ഞ കൂളികുന്തോദ്യാന മധ്യത്തിങ്കൽ ചെന്ന് മറഞ്ഞു വാണാൾ ദേവി ശങ്കരാഗമം നോക്കി. ഫലങ്ങൾ തിങ്ങുന്നൊരു വരിക്കപ്ലാവിൻ കൊമ്പിൽ പിണഞ്ഞു തൂങ്ങും ഊഞ്ഞാൽ വള്ളിയിലേറെ നന്നായിരുന്ന് കിളിമൊഴി ആടിയും ചിത്താനന്ദം തരുന്ന മൂളിപ്പാട്ടുപാടിയുമുല്ലസിക്കേ പുഷ്പമാലയാൽ ചുറ്റിക്കെട്ടിയ കുജഭാരമൽപ്പമൊന്നഴിയവേ ഭ്രമിച്ചു ഭ്രമരങ്ങൾ.
പൂന്തെന്നൽ തട്ടിച്ചിന്നും ചൂർണകുന്തളജാലം പൂന്തിങ്കൾ പൊളി നെറ്റി മറച്ചു സ്വൽപ്പം സ്വൽപ്പം വദനാംബുജത്തിങ്കലിളകും നേത്രയുഗ്മം കരിവണ്ടിണയെന്ന മാതിരി വിരാജിച്ചു കുണ്ടലമണികാന്തി കണ്ണാടി കൂപ്പും മൃദുഗണ്ഡത്തിൽ പ്രതിബിംബിച്ചെത്രയും ഒളി ചേർത്തു നല്ലിളം തളിരുത്ത് കൈകളാൽ നന്നായൂഞ്ഞാൽ വള്ളിയിൽ പിടിച്ചുലഞ്ഞാടി വാണിടും നേരം കോമളമാകും ശംഖസന്നിഭകളെ പുഷ്പദാമങ്ങളാടിത്തൂങ്ങി മോടി ചേർത്തിതുമേന്മേൽ കുതിച്ചിടുമ്പോൾ തിങ്ങിത്തേങ്ങിയിടും കുചദ്വന്ദ്വം മതിച്ച കരിവര മസ്തകം പോലെ മിന്നി മധ്യഭാഗത്തു നിന്നും മാംസത്തെ വിധാതാവ് വക്ഷസ്സിലേക്കും പിന്നെ നിതംബത്തിങ്കലേക്കും ഒപ്പമായി പ്രകാശിച്ച് പങ്കുവച്ച കാരണമാവാം രോമരാജിയുമേറ്റം അരയാലില പോലുള്ളുദരമധ്യത്തിങ്കൽ മലർസായകവില്ലിൽ ഞാനെന്ന വണ്ണം മിന്നി ആട്ടത്തിൻ വേഗാൽ ദേഹമിളകി മണികാഞ്ചിയൊട്ടൊന്നു കിഴിഞ്ഞു പൂഞ്ചേലകൾ കാറ്റിൽ പാറി ഊരുദേശങ്ങളെയും ഒട്ടൊട്ടു വെളിവാക്കി ചാരുത കൂട്ടം കൂട്ടി ലീലകൾ പൊടിപാറ്റി കണങ്കാലാൽ ചിലങ്കകൾ ശബ്ദിച്ചും നറുമതകണങ്ങൾ വദന പങ്കേരുഹേ വിരാജിച്ചും തന്നെത്താൻ മറന്നുകൊണ്ടു ഞാലിലിരുന്നൊരു സ്വർണത്താമരത്താരു കാറ്റിലാടിയിടും പോലെ മത്തമന്മഥനുടെ നർത്തനഭൂവായി ദേവി ചിത്രമക്കുളീവാകയായി പാരം പ്രശോഭിച്ചു വേട്ടയും കഴിച്ചാശു സംഘങ്ങളെയും വിട്ടുമട്ടലർബാണച്ചൂടുമേറ്റേറ്റം വിവശനായി കൂളീകുന്തമാം വനമധ്യത്തിലുദ്യാനത്തിൽ നാളീകായുധവൈരി ചൊന്നൊരാ സന്ദർഭത്തിൽ വേടവേഷത്തെ കണ്ടു പുഞ്ചിരിക്കൊണ്ടു ദേവി ഏടലർ കണ്ണിളക്കി ദേവനെ കടാക്ഷിച്ചു പെട്ടെന്നു മുഖം താഴ്ത്തി കുജകുംഭങ്ങൾ തുള്ളും മട്ട് ഊഞ്ഞാൽ വിട്ടു ചാടി കാഞ്ചി തൻ ബന്ധം വിട്ടു നാണിച്ചു കമിഴ്ന്നൊന്നു കിടന്നു തട്ടിപ്പിടഞ്ഞെണീറ്റു വീണ്ടും സ്മരവൈരിയെ കടാക്ഷിച്ചു ചഞ്ചലാപങ്കി കീഴെ കിഴിഞ്ഞു വീഴും പുത്തൻ പൂഞ്ചേല വാരിക്കരപത്മത്തിലെന്തി ദ്രുതം ചെടികൾക്കിടയിൽ ചെന്നൊളിച്ചു കാർമേഘങ്ങൾക്കിടയിൽ പൂർണ്ണചന്ദ്രബിംബമെന്നതുപോലെ ചിത്തജാഹതിയേറ്റ് ചിത്തജരിപു വസ്ത്രം കുത്തഴിഞ്ഞെഴും രമ്യഗാത്രിതൻ ചാരേ ശീഘ്രം ചെന്നു
മായയാൽ തീർത്ത കൊണ്ടിരുൾ കമിഴിരുൾ മഞ്ഞിരുൾ മായിരുളിത്തം നാലിരുട്ടിനാൽ മോഹിപ്പിച്ചവളെയും കല്ലറപ്പാതാളത്തിൽ കൊണ്ടുപോയി കാമക്രീഡ വേണ്ട പോൽ നിറവേറ്റി. ദിവ്യഗർഭവും നിന്നു മായയാം കൂളീവാകയ്ക്കവ്യയൻ മായാമയൻ അദ്രിജാവരൻ ഈശൻ മന്ദഹാസവും തൂകി പൂർണ്ണകാമനായപ്പോൾ സുന്ദരീമണിയോട് മന്ദമൊന്നരുൾ ചെയ്തു. കാമിനീമണേ ബാലേ സുമുഖി കൂളീഭാഗേ നീ മമ വാക്കു കേൾക്കു വിസ്മയമെന്നേ വേണ്ടു. കുന്നിൻ മാതാവിൻ്റെ രതിചാതുര്യമെല്ലാം ഇന്നു നിന്നിലും പൂർണ്ണമായി ഞാൻ കാണുന്നു മനോഹരേ. അത്ഭുതമിതു പാർത്താൽ ഭവതിക്കവൾ പേരിൽ ഉത്ഭവിച്ചൊരു ഭക്തി വിശ്വാസമാവാം. പക്ഷേ പൂന്തേൻ വാണിയും അതിങ്ങിനെയുര ചെയ്താൾ എന്തു വിസ്മയം, എല്ലാം ത്വന്മായയല്ലേ നാഥ. ഹേ ദേവദേവ ശംഭോ ജഗൽ കാരണമൂർത്തേ സർവജ്ഞ സനാതന ജഗദീശ്വര ഹര സമസ്തത്തിനുമാദിമധ്യാന്തം ഭവാനല്ലോ. നമസ്തേ വേദവിത്തേ ശങ്കര കാരുണ്യാബ്ധേ ബ്രഹ്മനായതും ഭവാൻ വിഷ്ണുവായതും ഭവാൻ ബ്രഹ്മാണ്ഡസ്വരൂപമായി ലാലസിപ്പതും ഭവാൻ സ്ഥൂലമായതും ഭവാൻ സൂക്ഷ്മമായതും ഭവാൻ ശാശ്വത വസ്തുവേതൊന്നായതും ഭവാൻ തന്നെ. നിത്യാനിത്യമാം ഭേദമറ്റതും ഭവാൻ തന്നെ സത്യജ്ഞാനാനന്ദങ്ങളായതും ഭവാൻ തന്നെ. മായയും ഭവാൻ മായാഹീനനും ഭവാൻ ലോകനായക മായാതീതനായതും ഭവാൻ പ്രപഞ്ചസുഖമെല്ലാം നൽകിയിടുന്നതും ഭവാൻ പ്രപഞ്ചഭ്രമങ്ങളെ തീർത്തിയിടുന്നതും ഭവാൻ. സശ്രദ്ധം കാമമറ്റു നിൻ പദം ഭജിച്ചിടും ആശ്രിതർക്കെല്ലാമങ്ങുന്നണപ്പു മോക്ഷപ്രാപ്തി. ത്രിക്ഷണനാഥ കാത്തുകൊള്ളണം അനാഥ ഞാൻ, നിക്ഷിപ്തമല്ലോ മമ ജഠരേ തവ ബീജം. ശിവശക്തിയെ താങ്ങാനടിയത്തിനു ശക്തി നഹി എന്നറിയണം, നൽകേണമനുഗ്രഹം. കാന്തേ മൽഭക്തേ തൃപ്തനായി ഞാൻ ഖേദിക്കേണ്ട സന്തോഷപുളകിതഗാത്രിയായി വാണാലും നീ. വൈഷ്ണവ ചൈതന്യവുമെന്നിൽ നിക്ഷിപ്തം അതു ശൈവബീജത്തോടൊപ്പം നിന്നിൽ ഞാൻ ലയിപ്പിച്ചു. മായാശക്തിയായതു വിലസും ലോകത്തിങ്കലാശ്രിതരക്ഷാർത്ഥമായി കലിയിൽ പ്രത്യേകിച്ചും. ബീജത്തെ വളർത്തുവാൻ കഴിവുണ്ടാവും നിങ്കൽ പൂജനീയനാമവൻ സർവാഭീഷ്ടവും നൽകും.
ഇത്തരമരുൾ ചെയ്തു ദേവനും മറഞ്ഞുപോയി. തത്ര സന്തോഷം പൂണ്ടു വാണിതു ജനനിയും. പാർവതീദേവിയുടെ രൂപം ധരിച്ച് കൂളീവാക കൈലാസത്തിലേക്ക് യാത്രയായി. ജഗദംബികയാകട്ടെ കൂളീവാകയുടെ വേഷം ധരിച്ച് കൈകളിലും കാലുകളിലും കുടകപ്പൂമാലകളും കാട്ടുവള്ളികളും ചാർത്തി വരിക്കപ്ലാവിൽ കാറ്റിലാടിക്കളിക്കുന്ന ഊഞ്ഞാൽവള്ളികളിൽ കയറിയിരുന്ന് സുന്ദരമായ ഗാനങ്ങളെ ആലപിച്ചുകൊണ്ട് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. പള്ളിനായാട്ട് കഴിഞ്ഞ് പരമേശ്വരൻ കൂളീകുന്തത്തിലെത്തി. വിചിത്രമായ കൂളീവാകയുടെ രൂപം കണ്ട് പരമേശ്വരൻ്റെ ഉള്ളിൽ പ്രേമം നുരഞ്ഞു പൊന്തി. വേടരൂപം ധരിച്ച ശ്രീശങ്കരനെ കണ്ട കൂളീവാകാരൂപിയായ പാർവതീദേവി പുഞ്ചിരിച്ചു. പാർവതീദേവിയുടെ കണ്ണുകളിൽ പ്രേമം തുളുമ്പി നിന്നു. കാമത്താൽ അന്ധനായിത്തീർന്ന പരമേശ്വരന് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് പാർവതീദേവിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കൂളീവാകയാണെന്ന് ധരിച്ച് അവളുടെ കൈകളിൽ കടന്നു പിടിച്ചു. മെയ്യോട് ചേർത്ത് ആലിംഗനം ചെയ്തു. പിന്നീട് പല പല രൂപങ്ങൾ ധരിച്ച് അവർ കാമനൃത്തങ്ങളാടി. ഉറക്കറ പാതാളത്തിൽ കൊണ്ടുപോയി പരമേശ്വരൻ അവളിൽ ശൈവബീജത്തെയും വിഷ്ണുബീജത്തെയും നിക്ഷേപിച്ചു. ചൊല്ലുക സുരമുനേ വൈചിത്ര്യമേറ്റം കലർന്നുള്ളൊരു കഥ കേൾപ്പാൻ വെമ്പൽ കൊള്ളുന്നു ചിത്തം. പഞ്ചബാണാരി മായാകൂളീവാകയാൽ ബദവഞ്ചിതനായി തൃപ്തി പൂണ്ടുപോയതിൻ ശേഷം സംഭവിച്ചതു സർവമെന്ന മാധവവാക്യം അംഭോജാത്മജപുത്രൻ കേട്ടിതമരുൾ ചെയ്തു. മാധവ മധുരിപോ സർവജ്ഞൻ സദാശിവൻ നാഥയാം മായാകൂളീവാകയ്ക്കു വേണ്ടും വണ്ണം ആശ്വാസമേകെ അന്തർധാനം ചെയ്തതിൻ ശേഷം ഈശ്വരിയായ ലോകമാതാവിനപ്പോൾ തന്നെ അസുഖം ലേശം പോലും തോന്നാതെയുണ്ടായി. മൂടൽ പ്രസവം ചിത്രം മായാരഹസ്യം കണ്ടോരുണ്ടോ? ഗുഹയിൽ തന്നെ അതു നിക്ഷേപിച്ചു ആശു പിന്നെ വെളിയിൽ വന്നു തെല്ലൊന്നോർത്തു തൻ തനുവിങ്കൽ പറ്റിയ ചളി നന്നായുരുട്ടിട്ടൊരു പോത്തിൻ കുട്ടിയെ തോറ്റി ഗുഹാമുഖത്തിൽ കാവൽ നിർത്തി. മകനു വാഹനമായി തീരുക, വളർന്നു നീ സുഖമായി വരുമിപ്പോൾ മൽഭക്ത കൂളീവാക എന്നരുൾ ചെയ്തു കുന്നിൻ നന്ദിനി നന്നായി പിന്നെ തന്നുടെ തിരുവാഴിയൂരിയങ്ങതു വേഗം പാതാളമുഖദ്വാരെ സമർപ്പിച്ചടയാളമാതീലിതിൻ പ്രഭ കണ്ടുകൊള്ളട്ടെ എന്നായി. മോതിരപ്രഭ കണ്ടു കിന്നരന്മാരും മറ്റു കിംപുരുഷാദികളും വനദേവതമാരും വന്നു വന്ദനം ചെയ്തു ദേവിയെ സ്തുതിച്ചത്യാനന്ദമായി നൃത്തം വെച്ചു ഗീതവുമാലപിച്ചു.
അഷ്ടദിക്പാലരെയുമാവാഹിച്ചാശു ദേവി സ്പഷ്ടമായി കൂളിവാക വന്നിടുന്നതുവരെ കാവലായി നിർത്തി. പിന്നെ കൈലാസേ ചെന്നു മായാദേവിയാം കൂളിവാക തന്നെ പുരോഭാഗേ വർത്തമാനങ്ങളെല്ലാം എത്രയും സംക്ഷേപിച്ചു സത്വരം ഉര ചെയ്തു. കാര്യഗൗരവമോർത്തു ഭക്തേ നീ പോക വേഗം കൂളി കുന്തോദ്യാനത്തിൽ കല്ലറപ്പാതാളത്തിൽ ഏതുമേ വൈകിടാതെ. അഷ്ടദിക്പാലന്മാരും വനദേവതകളും ശ്രേഷ്ഠനാം കരിങ്കണ്ണൻ സുന്ദരമഹിഷവും കാവലുണ്ടവിടത്തിൽ ഞാനങ്ങു വെച്ചിട്ടുള്ള മോതിരദ്യുതി കൊണ്ടു കണ്ടിടാമെല്ലാരെയും. അവരെ വന്ദിച്ചുടൻ സമ്മതം വാങ്ങി ഗുഹയ്ക്കകമേ നിക്ഷിപ്തമാം ശങ്കരബീജത്തെ നീ വെളിയിൽ കൊണ്ടുവന്നു മൂടൽ നീക്കിയിടുകപ്പോൾ വെളിവായി കാണാം മായാവിലാസം കൂളിവാകേ. ഈശ്വര നിർദ്ദേശത്തെ മാനിച്ച ശിശുവിനെ ശുശ്രൂഷിച്ചത്യാനന്ദമാർന്നു നീ വസിച്ചാലും മഹിഷം കുമാരൻ്റെ വാഹനം പോറ്റൂ നന്നായി. അനിശം പൂജിക്കുക മോതിരം ധ്യാനിച്ചെന്നെ ആര്യപുത്രനിൽ ലയിച്ചിരിക്കും മഹാവിഷ്ണുവീര്യവും ശൈവബീജശക്തിയും കലർന്നവൻ വിഷ്ണുമായാഖ്യനായി വിളങ്ങും ഭവതിക്കു വിഷ്ണു സായുജ്യമെന്നിലൂടെയും ലഭിച്ചിടും. വത്സരമേഴുതികഞ്ഞിടുന്ന സന്ദർഭത്തിൽ വത്സേ നീ അവനെ എൻ ദിവ്യാങ്കുലീയം നൽകി സംഗതിയെല്ലാം ചൊല്ലി സന്തോഷസമന്വിതമിങ്ങയക്കുക മേന്മേൽ മംഗളം ഭവിക്കും തേ എന്നരുൾ ചെയ്തു. ദേവി തൽക്ഷണമിരുവർക്കും വന്നിതു നിജ നിജരൂപവും ചിത്രം ചിത്രം. ആനന്ദാശ്രുക്കൾ തൂകി മേൽക്കുമേൽ കൂളിവാകാവന്ദനം ചെയ്തു. ദേവീ പാദപങ്കജേ വീണു നിന്നീടാതനുഗ്രഹ സംയുതം പോന്നു. ശൈവ നന്ദനൻ തന്നെ കാൺമാൻ വെമ്പലാർന്നതിവേഗം. ശ്രീമഹാദേവി സ്തോത്രജപസഞ്ചലിതോഷ്ഠയായി മഹാഭക്ത്യാനന്ദപീയൂഷപാനം ചെയ്തു. ഇണ്ടമണ്ഡലാദിയാം ദുർഗമമാർഗങ്ങളെ താണ്ടി ഏതുമേ ക്ഷീണം തീണ്ടാതെ കൂളിവാക എത്രയും വേഗം കൂളികുന്തമാം വനഭൂവിലെത്തവേ കാണായി ദിവ്യരത്നത്തിൻ പ്രഭാപൂരം. ഭൂരുഹാവലി മുറ്റിത്തഴച്ചു പത്രങ്ങളാലാവൃതമായി സൂര്യരശ്മികൾ കൽപ്പം പോലും കടക്കാൻ പഴുതേകിടാതെ എത്രയും അത്യുൽക്കടമാം കൂരിരുട്ടുകൂത്താടിട്ടിരുന്നതാം ഒരു കാനനമധ്യം പൂർണ്ണമായി പ്രകാശിച്ചീതരുണൻ കാട്ടിനുള്ളിലുദയം ചെയ്ത പോലെ. ദുഷ്ടത കൂട്ടും കാട്ടുജന്തുക്കളവിടുന്നു വിട്ടുപോയി പാരം ഭയവിഹ്വലരായി സർവം. സമീപവനങ്ങളിൽ വർഗവിദ്വേഷമെന്യേ
സൗമ്യരായി വസിക്കുന്നു സ്നേഹസംയുതം ചിത്രം. കുളീകുന്തമാം വനമധ്യസ്ഥോദ്യാനം പ്രഭയാളീടും കാട്ടുതീയാലെന്ന പോൽ പ്രശോഭിതം കണ്ടു കണ്ടടുക്കവേ ശൈവമംഗളസ്തോത്രം രണ്ടു കാതുകളെയും പൂരിതമാക്കി ചെയ്തു. ആനന്ദപുളകിതഗാത്രിയായി കൂളീവാക ആനന്ദഗീതം പാടിയാടിലാലസിച്ചിടും വനദേവതമാരെ കണ്ടു വിസ്മയം പൂണ്ടു വിനയാൻവിതം ദേവീ സ്തോത്രങ്ങൾ ചെയ്തു മേന്മേ. ഈ സ്തോത്രധ്വനി കേട്ടു ദേവകൾ വിമാനത്തിൽ തത്ര വന്നിറങ്ങിന എത്രയും ചിത്രം ചിത്രം. വന്ദനം ചെയ്തു ചൊന്നാൾ കൂളീവാകയും ദേവവൃന്ദങ്ങളോടും മറ്റും കേൾക്കുകിൻ എല്ലാവരും. ലോകമാതാവാം സാക്ഷാൽ പാർവതീസുതനായി ലോകരക്ഷാർത്ഥം വിഷ്ണുമായയും സഞ്ജാതനായി കല്ലറപ്പാതാളത്തിൽ മൂടലിൽ മറഞ്ഞിപ്പോൾ പള്ളി കൊള്ളുന്നു മായാദേവിയാലാശിഷ്ടനായി. തൽപാദസേവയേഴു വത്സരം ചെയ്വാൻ ദേവി കൽപ്പിച്ചു വന്നേനകം. നിങ്ങളുമതിനാലെ കൊണ്ടുപോയാലും വേഗം തൽസന്നിധാനത്തിലേക്കെന്നെ എന്നുര ചെയ്തു കുപ്പുകയ്യുമായി നിന്നു. അഷ്ടദിക്പാലന്മാരും മറ്റുള്ള ദേവന്മാരും ശിഷ്ടയാം കൂളീവാകാദേവിയെ ആനയിച്ചു പാതാളദ്വാരേ ചെന്നു വണങ്ങി സ്തുതിച്ചപ്പോൾ മോതിരപ്രഭ മന്ദം ചുരുങ്ങിക്കാണായി വന്നു. ഭക്തിയോടെടുത്തതു കണ്ണിൽ ചേർത്തവൾ നന്നായി ശക്തി കൽപ്പന പോലെ സൂക്ഷിച്ചു മടിക്കുള്ളിൽ. മഹിഷസഹായത്താൽ പിന്നീടായവൾ ചെന്നു ഗുഹയിൽ പള്ളി കൊള്ളും രുദ്രബീജത്തിൻ മുന്നിൽ വന്ദനം ചെയ്തു ദണ്ഡനമസ്കാരവും ചെയ്തു. മന്ദമായതു നിജപാണി പത്മത്തിലെന്തി ആനന്ദ രോമാഞ്ചിതഗാത്രിയായി പോന്നു വന്നു വാനവരുടെ മുന്നിൽ വെച്ചുടൻ മൂടൽ നീക്കി. കല്ലറപ്പാതാളത്തിൽ രതിവിവശയായി കിടക്കുന്ന പാർവതീദേവി മന്ദഹസിച്ചുകൊണ്ട് പരമേശ്വരനെ നോക്കി. ദേവിയുടെ കാർക്കൂന്തലിൽ തഴുകിക്കൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ ചോദിച്ചു: അല്ലയോ കൂളീവാകെ, നിന്റെ രതിവൈദഗ്ധ്യം അത്ഭുതമെന്നേ പറയേണ്ടു. പർവ്വതനന്ദിനിയായ ദേവിയുടെ എല്ലാ ചാതുര്യവും ഇന്ന് ഭക്തയായ നിന്നിലേക്ക് പകർന്നു കിട്ടിയിരിക്കുന്നു. ഇതെന്തു മായയാണ്? കൗതുകപൂർവം ഇങ്ങനെ ചോദിക്കുന്ന പരമേശ്വരനെ നോക്കിക്കൊണ്ട് മായാകൂളീവാക പുഞ്ചിരിച്ചു. ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിച്ചു: അല്ലയോ ജഗന്മയ, അവിടുത്തെ വഞ്ചിക്കുകയാണ് ഞാനിപ്പോൾ ചെയ്തത്.
എൻ്റെ ഭക്തിയായ കൂളിവാകയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാൻ കൂളിവാകയുടെ വേഷം ധരിച്ചിരിക്കുന്നു.